ആകാശവാണി കോഴിക്കോട്. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് കോവിഡ് രോഗികളുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ആരോഗ്യ വിദഗ്ധരുടെ വിലയിരുത്തൽ. കർണാടകത്തിലെ ഒരാഴ്ചത്തെ കോവിഡ് ക്വാറന്റൈൻ കേരളത്തിൽ നിന്ന് എത്തുന്ന വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും മാത്രം. രാജ്യത്തെ കോവിഡ് വാക്സിനേഷൻ 66 കോടി ഡോസ് പിന്നിട്ടു. ഫിറ്റ് ഇന്ത്യ ക്യൂസിന് ന്യൂഡൽഹിയിൽ തുടക്കം കുറിച്ചു. യോഗ ബ്രേക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വൈ ബ്രേക്ക് പുറത്തിറക്കി. പൊതുമേഖലാ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുന്ന പദ്ധതികളുമായി സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ടു പോകുമെന്ന് മന്ത്രി പി രാജീവ്. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് കോവിഡ് രോഗികളുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന വിദഗ്ധരുടെ ഓൺലൈൻ യോഗം വിലയിരുത്തി. വാക്സിനേഷൻ മികച്ച രീതിയിൽ പുരോഗമിക്കുന്നതിനാൽ വൈകാതെ സംസ്ഥാനത്തെ രോഗവ്യാപനം നിയന്ത്രണ വിധേയമാകുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ. കോവിഡിനെ തുടർന്ന് ആശുപത്രികളിൽ പ്രവേശിപ്പിക്കുന്നവരുടെ എണ്ണം കുറയുന്നത് രോഗബാധ അപകടകരമല്ലാത്ത രീതിയിലാണെന്നതിന്റെ സൂചനയാണെന്ന് യോഗം വിലയിരുത്തി. കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക മേഖലകളെ കൂടുതൽ സജീവമാക്കാൻ ആലോചനകൾ തുടങ്ങാമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്ന കാര്യവും ആലോചിച്ചു തുടങ്ങാം. കേരളത്തിലെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് പ്രമുഖ ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ചർച്ചയിൽ വിദേശത്ത് നിന്നടക്കം വിദഗ്ധർ പങ്കെടുത്തു. ചർച്ച സംസ്ഥാനത്തിന്റെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകും െന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തരം ചർച്ചകൾ ഇനിയും ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. കർണാടകത്തിലെ ഒരാഴ്ചത്തെ കോവിഡ് ക്വാറന്റൈൻ കേരളത്തിൽ നിന്ന് എത്തുന്ന വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും മാത്രമായിരിക്കും ബാധകമെന്ന് കർണാടക ഗവൺമെന്റ് വ്യക്തമാക്കി. വിദ്യാർത്ഥികൾക്ക് സ്ഥാപന ക്വാറന്റൈൻ, അതാത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സജ്ജീകരിക്കേണ്ടതാണ്. ജീവനക്കാരുടെ കാര്യത്തിൽ കമ്പനികൾക്കും ഓഫീസുകൾക്കുമായിരിക്കും ക്വാറന്റൈൻ ഒരുക്കേണ്ട ചുമതല. RT-PCR നെഗറ്റീവ് സർട്ടിഫിക്കറ്റുമായി എത്തുന്ന മറ്റ് വിഭാഗത്തിൽപ്പെട്ടവർ വീടുകളിൽ 7 ദിവസത്തെ ക്വാറന്റൈനിൽ കഴിയണം. പരീക്ഷ, ഇന്റർവ്യൂ, ബിസിനസ് ആവശ്യങ്ങൾക്കായി പരമാവധി 3 ദിവസത്തേക്ക് എത്തുന്നവർക്ക് ക്വാറന്റൈൻ ആവശ്യമില്ലെന്നും അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവിൽ പറയുന്നു. കേരളത്തിൽ ഇന്നലെ 32,803 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ചികിത്സയിലായിരുന്ന 21,610 പേർ രോഗമുക്തരായി. തൃശൂർ ജില്ലയിൽ 4,425 പേർക്കും എറണാകുളത്ത് 4,324 പേർക്കും രോഗം സ്ഥിരീകരിച്ചു. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ 3,000 മുകളിലാണ് പുതിയ രോഗികൾ. കൊല്ലം, തിരുവനന്തപുരം, പാലക്കാട്, കോട്ടയം ജില്ലകളിൽ 2,000 മുകളിൽ രോഗികളുണ്ട്. 174,854 സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ രോഗ സ്ഥിരീകരണ നിരക്ക് 18.76%. 173 മരണം കൂടി സ്ഥിരീകരിച്ചതോടെ ഔദ്യോഗിക കോവിഡ് മരണസംഖ്യ 20,961. രാജ്യത്ത് കോവിഡ് വാക്സിനേഷൻ 66 കോടി പിന്നിട്ടു. 66,17,38,647 ഡോസ് വാക്സിൻ ഇതുവരെ വിതരണം ചെയ്തെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രാലയം അറിയിച്ചു. ഇന്നലെ മാത്രം 69,00,000 ഡോസ് വാക്സിൻ നൽകി. രാജ്യത്തെ കോവിഡ് അനുബന്ധ ആവശ്യ മരുന്നുകളുടെ ലഭ്യതയും വിതരണവും കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ അവലോകനം ചെയ്തു. രാജ്യത്ത് ആവശ്യ മരുന്നുകളുടെ മതിയായ ശേഖരമുണ്ടെന്ന് യോഗം വിലയിരുത്തി. ഈ മരുന്നുകളുടെ അസംസ്കൃത സാധനങ്ങളും വേണ്ടത്ര അളവിൽ ലഭ്യമാണ്. 8 സുപ്രധാന മരുന്നുകളുടെ ബഫർ സ്റ്റോക്കുമുണ്ടെന്ന് യോഗം വിലയിരുത്തി. കോവിഡ് 3-ാം തരംഗം മുന്നിൽ കണ്ട് പാലക്കാട് ജില്ലയിലെ എല്ലാ സ്വകാര്യ ആശുപത്രികളിലും 50% കിടക്കുകളുടെ ലഭ്യത ഉറപ്പാക്കണമെന്ന് ജില്ലാ കളക്ടർ മൃണ്മയി ജോഷി നിർദ്ദേശം നൽകി. പല സ്വകാര്യ ആശുപത്രികളിലും ഇത്തരത്തിൽ കിടക്കുകളുടെ ലഭ്യതയില്ലെന്ന് കണ്ടതിനെ തുടർന്നാണ് കളക്ടറുടെ നിർദ്ദേശം. ആസാദിക്ക അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി രാജ്യത്തെ ഏറ്റവും വലിയ ക്വിസ് മത്സരം ഫിറ്റ് ഇന്ത്യ ക്വിസിന് ന്യൂഡൽഹിയിൽ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനും യുവജനകാര്യമന്ത്രി അനുരാഗ് ഠാക്കൂറും ചേർന്ന് തുടക്കം കുറിച്ചു. സ്കൂൾ കുട്ടികളിൽ കായികക്ഷമതയെപ്പറ്റിയും കായിക മത്സരങ്ങളെപ്പറ്റിയും അവബോധം സൃഷ്ടിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. രാജ്യത്തെ 10,00,000+ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പ്രശ്നോത്തരി പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. പുതിയ വിദ്യാഭ്യാസ നയം കായിക ഇനങ്ങൾക്ക് പഠനത്തോടൊപ്പം പ്രാധാന്യം നൽകുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവരുടെ വിജ്ഞാനവും കായികക്ഷമത സംബന്ധിച്ച അറിവും പ്രദർശിപ്പിക്കാൻ അവസരമൊരുക്കുമെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ പറഞ്ഞു. പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ രജിസ്ട്രേഷൻ ഇന്നലെ ആരംഭിച്ചു. ഈ മാസം 30 വരെ രജിസ്ട്രേഷൻ തുടരും. മത്സര ജേതാക്കൾക്ക് 3,25,00,000 രൂപ മൊത്തം സമ്മാനമായി നൽകും. ആസാദിക്ക അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി യോഗ പരിശീലനം ഉൾപ്പെടുത്തിയ യോഗ ബ്രേക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വൈ ബ്രേക്ക് പുറത്തിറക്കി. ഡൽഹിയിൽ കേന്ദ്രമന്ത്രിമാരായ സർബാനന്ദ സോനോവാൾ, കിരൺ റിജിജു,
ജിതേന്ദ്ര സിംഗ്, മീനാക്ഷി ലേഖി, എം മഹേന്ദ്രഭായ് തുടങ്ങിയവർ ചേർന്നാണ് ആപ്ലിക്കേഷൻ പുറത്തിറക്കിയത്. ജോലിസ്ഥലത്തെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും കഴിയുന്ന 5 മിനിറ്റ് യോഗ പരിശീലനമാണ് വൈ ബ്രേക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രാദേശിക വാർത്തകൾ ഇനി ഇടവേളയ്ക്ക് ശേഷം. ഇലക്ട്രിക് സ്കൂട്ടർ തിരഞ്ഞെടുക്കുന്നതിനായി ഇന്ത്യയിൽ ആദ്യമായി ഒരു സർക്കാർ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ വെബ് പോർട്ടലും മൊബൈൽ ആപ്ലിക്കേഷനും ഹെൽപ്പ് ലൈൻ നമ്പറും. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ CESL ഒപ്പം എനർജി മാനേജ്മെന്റ് സെന്ററും ചേർന്നൊരുക്കുന്ന വെബ് പോർട്ടൽ myev.org.in, മൊബൈൽ ആപ്ലിക്കേഷൻ myev. വെബ് പോർട്ടൽ വഴി 4 സ്കൂട്ടർ നിർമ്മാതാക്കളുടെ 10 മോഡൽ വാഹനങ്ങൾ 27 മുതൽ 47% വരെ സബ്സിഡിയിൽ ലഭ്യമാണ്. September 1 മുതൽ 4 വരെ തിരുവനന്തപുരം വെള്ളയമ്പലത്തുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് കോമ്പൗണ്ടിൽ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ പ്രദർശനവും ടെസ്റ്റ് ഡ്രൈവും. ഹെൽപ്പ് ലൈൻ നമ്പർ 9400635. വാർത്തകൾ തുടരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുന്ന പദ്ധതിയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകുമെന്ന് മന്ത്രി പി രാജീവ് കൊല്ലത്ത് പറഞ്ഞു. പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ സ്വയംഭരണ പദവി നൽകും. വ്യവസായ സംരംഭകരുടെ പരാതി പരിഹരിക്കാൻ സംഘടിപ്പിച്ച മീറ്റ് ദ മിനിസ്റ്റർ പരിപാടിക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് 4 പ്രാദേശിക കേന്ദ്രങ്ങൾ അനുവദിച്ചതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. കോഴിക്കോട് ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ്, തൃപ്പൂണിത്തുറ ഗവൺമെന്റ് കോളേജ്, പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് എന്നിവിടങ്ങളിലാണ് പ്രാദേശിക കേന്ദ്രങ്ങൾ. കർഷകരെ തഴഞ്ഞ് സമൂഹത്തിന് മുന്നോട്ട് പോകാനാവില്ലെന്ന് മന്ത്രി വി എൻ വാസവൻ അഭിപ്രായപ്പെട്ടു. സഹകരണ മേഖല കാർഷിക വികസനത്തിന് ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്ത് സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ കർഷക പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയായിരുന്നു മന്ത്രി. ഇടുക്കിയിലെ ഇ എസ് തോമസും വൈക്കത്തെ കെ എം സെബാസ്റ്റ്യനുമാണ് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയത്. പ്ലസ് വൺ പരീക്ഷാ കേന്ദ്രങ്ങളുടെ ശുചീകരണ പ്രവർത്തനം ഇന്ന് ആരംഭിക്കും. തിരുവനന്തപുരം SMV സ്കൂളിൽ രാവിലെ മന്ത്രി വി ശിവൻകുട്ടി ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കും. സംസ്ഥാന വ്യാപകമായി പരീക്ഷകൾക്ക് മുൻപ് സ്കൂളുകൾ അണുമുക്തമാക്കാനും ശുചീകരിക്കാനും ലക്ഷ്യമിട്ടാണ് 3 ദിവസത്തെ ശുചീകരണ പ്രവർത്തനം. നിയമങ്ങളും കോടതി വിധികളും ലംഘിച്ച് കോടിക്കണക്കിന് രൂപയുടെ മരംമുറി വെട്ടിപ്പിന് കൂട്ടുനിന്ന രാഷ്ട്രീയ നേതാക്കളെയും ഉദ്യോഗസ്ഥരെയും പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുതിർന്ന BJP നേതാവ് കുമ്മനം രാജശേഖരൻ ലോകായുക്തയ്ക്ക് പരാതി നൽകി. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി പുറത്തിറക്കിയ ഉത്തരവുകളാണ് മരം മുറിച്ചു മാറ്റാൻ മാഫിയകൾക്ക് അവസരം ഒരുക്കിയതെന്ന് അദ്ദേഹം പരാതിയിൽ ആരോപിച്ചു. ഇന്ന് ലോക നാളികേര ദിനം. 1969 September 2 ഐക്യരാഷ്ട്ര സാമൂഹിക സാമ്പത്തിക കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര നാളികേര സമൂഹം രൂപീകരിച്ചതിന്റെ ഓർമ്മ പുതുക്കാനാണ് നാളികേര ദിനം ആചരിക്കുന്നത്. ഇതിന്റെ സ്ഥാപക അംഗം കൂടിയാണ് ഇന്ത്യ. നാളികേര കൃഷിയിൽ ലോകത്ത് മുന്നിട്ട് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഈ വർഷത്തെ ദിനാചരണ പരിപാടികൾ ആസാദിക അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി നാളികേര വികസന ബോർഡിന്റെ നേതൃത്വത്തിലാണ് സംഘടിപ്പിക്കുന്നത്. കൊല്ലം പരവൂരിൽ രോഗിയായ അമ്മയെയും മകനെയും സദാചാര പോലീസ് ചമഞ്ഞ് ആക്രമിച്ച കേസിലെ പ്രതി പറവൂർ സ്വദേശി ആശിഷ് പിടിയിലായി. തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കവേ തെന്മല പോലീസാണ് ഇയാളെ പിടികൂടിയത്. DCC പ്രസിഡന്റ് നിയമനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ പറഞ്ഞു. KPCC പ്രസിഡന്റ് കെ സുധാകരനെ നടാലിലെ വീട്ടിലെത്തി കണ്ട ശേഷം സംസാരിക്കുകയായിരുന്നു സതീശൻ. കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരമായ കോൺഗ്രസ് ഭവൻ രാവിലെ രാഹുൽഗാന്ധി MP ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യും. പാർട്ടി നേതാക്കളായ VD സതീശൻ, കെ സുധാകരൻ, KC വേണുഗോപാൽ, KM മുരളീധരൻ, കൊടിക്കുന്നിൽ സുരേഷ്, MM ഹാസൻ തുടങ്ങിയവർ പങ്കെടുക്കും. മലപ്പുറം മുന്നിയൂർ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ KK അനീഷിന്റെ മരണത്തിൽ മലപ്പുറം ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. സ്കൂൾ മാനേജരായിരുന്ന VP സൈദലവി ഉൾപ്പെടെ 8 പേരാണ് പ്രതികൾ. ആത്മഹത്യാ പ്രേരണ, ഗൂഢാലോചന, വ്യാജരേഖ നിർമ്മിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കുറ്റപത്രം. തോട്ടം മേഖലയിലെ ലയങ്ങളിൽ പരാതി പരിഹാര സമിതികൾ രൂപീകരിക്കുമെന്ന് വനിതാ കമ്മീഷൻ അംഗം ഷാഹിദ കമാൽ പറഞ്ഞു. സ്ത്രീകളുടെയും കുട്ടികളുടെയും നിയമപരിരക്ഷയും സുരക്ഷയും ഉറപ്പുവരുത്താനായി തദ്ദേശ സ്ഥാപന പ്രതിനിധികളെയും തോട്ടം മാനേജ്മെന്റുകളെയും പങ്കെടുപ്പിച്ച് സമിതികളുടെ പ്രവർത്തനം വിലയിരുത്തുമെന്നും അവർ പറഞ്ഞു. ഇടുക്കി കുമളിയിൽ നടത്തിയ വനിതാ കമ്മീഷൻ മെഗാ അദാലത്തിൽ പങ്കെടുക്കുകയായിരുന്നു ഷാഹിദ കമാൽ. പ്രധാന വാർത്തകൾ വീണ്ടും. സംസ്ഥാനത്ത് കോവിഡ് രോഗികളുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ആരോഗ്യ വിദഗ്ധരുടെ വിലയിരുത്തൽ. കർണാടകത്തിലെ 1 ആഴ്ച കോവിഡ് ക്വാറന്റൈൻ കേരളത്തിൽ നിന്നെത്തുന്ന വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും മാത്രം. രാജ്യത്തെ കോവിഡ് വാക്സിനേഷൻ 66 കോടി ഡോസ് പിന്നിട്ടു. ഫിറ്റ് ഇന്ത്യ ക്യൂസിന് ന്യൂഡൽഹിയിൽ തുടക്കം കുറിച്ചു. യോഗ ബ്രേക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വൈ ബ്രേക്ക് പുറത്തിറക്കി. പൊതുമേഖലാ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുന്ന പദ്ധതികളുമായി സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോകുമെന്ന് മന്ത്രി P രാജീവ്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 7:25 തിരുവനന്തപുരത്ത് നിന്ന്.